ഹായ് ഹലോ എല്ലാവർക്കും മില്ലേനിയൽ മലയാളിമം എന്നുള്ള ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അനന്യ എന്നാണ്. ഞങ്ങൾ മെൽബണിലാണ് സെറ്റിൽഡ് ആയിട്ടുള്ളത്. ഈ ചാനലിൽ ഞാൻ കൂടുതലായിട്ടും ചെയ്യാൻ പോകുന്നത് കുറച്ച് ഓസ്ട്രേലിയയിലുള്ള വിശേഷങ്ങൾ, ഇങ്ങനെ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ്, കുറച്ച് പാരൻറ്റിങ് ടിപ്സ്, പിന്നെ കുറച്ച് സിമ്പിളായിട്ടുള്ള കുക്കിംഗ് റെസിപ്പീസൊക്കെ ആയിരിക്കും ഈ ചാനലിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് സണ്ണിക്കുട്ടിന് ഡേ കെയർ ഉള്ളൊരു ദിവസമാണ്. ഇപ്പോൾ സണ്ണിക്കുട്ടിന് 2 ദിവസമാണ് നമ്മൾ ആഴ്ചയിൽ വിടുന്നത്. ഞാൻ മെറ്റേണിറ്റി ലീവിലായതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്തിരുന്ന സമയത്തൊക്കെ 5 ഡേയ്സ് ഞാൻ ഡേ കെയറിൽ വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഓസ്ട്രേലിയയിലത്തെ ഡേ കെയർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ 2 തരത്തിലാണ്. ഒന്ന് നമുക്ക് ഫാമിലി ബേസ്ഡ് ആയിട്ടുള്ള ഡേ കെയർസ് ഉണ്ട്, പിന്നെ സെൻറ്റർ ബേസ്ഡ് ആയിട്ടുള്ള ഡേ കെയർസ് ഉണ്ട്. ഫാമിലി ബേസ്ഡ് എന്ന് പറഞ്ഞാൽ അവരും സർട്ടിഫിക്കേഷനൊക്കെ ഉള്ളവർ തന്നെയായിരിക്കും. വീട്ടിൽ വെച്ച് 4-5 കുട്ടികളെ ആയിരിക്കും അവർ നോക്കുന്നത്. അല്ലാതെ സെൻറ്റർ ബേസ്ഡ് ഡേ കെയർ എന്ന് പറയുമ്പോൾ അവരൊരു ഓർഗനൈസേഷൻ ആയിരിക്കും. അവർ പല ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളെയും അവർ എടുക്കുന്നുണ്ട്. അതായത് ഒരു സെൻറ്ററിൽ ഒരു 10-55 കുട്ടികളെങ്കിലും കാണും. അതിൽ ഓരോ ഏജ് ഗ്രൂപ്പിന് പറ്റിയ ഓരോരോ റൂംസും അതിനനുസരിച്ചിട്ടുള്ള സ്റ്റാഫിംഗ് ഒക്കെ ആയിരിക്കും അവിടെയുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ സെൻറ്റർ ബേസിൽ വിടുമ്പോൾ നമുക്ക് അങ്ങനെ ഫുഡൊന്നും കൊടുത്ത് വിടണ്ട, അവരവിടെ മീൽസൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ സണ്ണിക്കുട്ടിനെ ഞങ്ങൾ ഏകദേശം അവന് 7 months ഒക്കെ പ്രായമുള്ളപ്പോൾ മുതൽ തന്നെ അവന് ഡേ കെയറിൽ വിട്ട് തുടങ്ങിയതാണ്. കാരണം ഞാൻ ആ സമയത്ത് PhD ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആദ്യത്തെ 7 മാസം എൻ്റെ പാരൻസും ചേട്ടൻ്റെ പാരൻസും ഒക്കെ മാറി മാറി ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം അവർ പോയതിന് ശേഷം എനിക്കങ്ങനെ വീട്ടിൽ ഇരുന്ന് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയിലല്ല ഞാൻ എൻ്റെ PhD ചെയ്തത്. എനിക്ക് ഒത്തിരി ലാബ് വർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സണ്ണിക്കുട്ടിനെ അങ്ങനെ നമ്മൾ ഡേ കെയറിൽ വിട്ട് തുടങ്ങിയതാണ്. പക്ഷെ അത്രയും യങ് ഏജിൽ തന്നെ അവനെ വിട്ട് തുടങ്ങിയത് കൊണ്ടായിരിക്കാം അവന് ഡേ കെയറിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ ഒരു റുട്ടീൻ്റെ ഭാഗം തന്നെയാണ് ഡേ കെയർ എന്ന് പറയുന്നത്. അപ്പോൾ സണ്ണിക്കുട്ടിനെ ഡേ കെയറിൽ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനും തൊമ്മച്ചനും കൂടെ വെറുതെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സണ്ണിക്കുട്ടിൻ്റെ ഡേ കെയറിൻ്റെ സൈഡിൽ തന്നെയായിട്ടൊരു പാർക്കുണ്ട്. ആ പാർക്കിൽ വെറുതെ ഒന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാമെന്ന് കരുതിയാണ്. അപ്പോൾ ഇവിടെ ഓസ്ട്രേലിയയിൽ നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഒരു 1 or 2 വീക്സിലേക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മളൊരു നേഴ്സ് വിസിറ്റ് ചെയ്യാനായിട്ട് വരും. അവർ നമ്മുടെ ഹെൽത്തും ബേബീനെ ഉള്ള ഹെൽത്ത് ചെക്കപ്പിനൊക്കെ വേണ്ടി വരുന്നതാണ് അവർ. അപ്പോൾ അവർ വന്ന സമയത്താണ് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ വാവ് ഒരുപാട് കരയൊക്കെ ആണെങ്കിൽ അവരെ കാം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പ്രാമിലേക്ക് കിടത്തിയിട്ട് നടക്കാൻ പോയാൽ മതി, അവർക്ക് ഒത്തിരി സൂത്തനിങ് ആണെന്നുള്ളത്. അപ്പോൾ ശരിയാണ്, അവന് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ അങ്ങോട്ട് പോയ സമയത്ത് ആൾ നല്ല ഉറക്കമായിരുന്നു. നമ്മൾ തിരിച്ച് പാർക്കിലൊക്കെ പോയി തിരിച്ച് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ആൾ എഴുന്നേറ്റത്. അങ്ങനെ നല്ല മൂഡിലാണ് എഴുന്നേറ്റതൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. പിന്നെയും നമുക്ക് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ഏതെങ്കിലും കണ്ട സിനിമ തന്നെയായിരിക്കും അതിങ്ങനെ പ്ലേ ചെയ്തിട്ടാണ് ഞാൻ എപ്പോഴും എന്തെങ്കിലും കുക്ക് ചെയ്യുക. എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒച്ചയും ബഹളമൊക്കെ കേട്ടോണ്ടിരുന്നില്ലെങ്കിൽ ആകെ ഒരു ബോറ് ഫീലിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊക്കെ വെച്ചിട്ട് അടുക്കളയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് മീൻകറിയും പിന്നെ പരിപ്പും ചീരയും കൂടെ ഒരു കറി വെക്കാനായിട്ടും പിന്നെ ചോറും അതുമാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ കുറച്ച് നാളായിട്ട് ബസ്മതി റൈസാണ് വെക്കുന്നത്. മട്ടാരി ആയിരുന്നു കേട്ടോ നമ്മൾ കൂടുതലും വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ബസ്മതി റൈസാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അരിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പരിപ്പും ചീരയും കൂടെ ഒരു കറി വയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപ്പ് കുക്കറിലിടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കറിയൊന്നുമല്ല, ഈസിയാണ്. ഞാൻ പിന്നെ അതിൻ്റെ റെസിപ്പി ചുമ്മാ ഒന്ന് പറഞ്ഞു പോവാം. അപ്പോൾ 3/4 കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി അത്യാവശ്യം വെള്ളം വെച്ചിട്ട് അതിനകത്തേക്ക് ഉപ്പും കുറച്ച് എണ്ണയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാനൊരു അല്ലി വെളുത്തുള്ളി കുറച്ച് 4-5 കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് അതങ്ങ് പ്രഷർ കുക്കർ ചെയ്യാൻ വെക്കാം. 2 വിസിലാണ് ഞാൻ അടുപ്പിക്കുന്നത്. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചപ്പോഴേക്കും വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ അരി അങ്ങ് കഴുകി തിളപ്പിക്കാനായിട്ട് വെച്ചു. അപ്പോൾ അത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വാവ അവിടെ നല്ല ബഹളമായി. പുള്ളി അവിടെ കിടക്കുന്നേ ഇല്ല, ഒരു രക്ഷയില്ല. പുള്ളിനെ സമാധാനിപ്പിക്കാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല. അവനെ എടുത്തുകൊണ്ട് നടന്നേ പറ്റുള്ളൂ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഉച്ച ആകുമ്പോഴേക്കും എത്തും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അതിനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇവനെ കയ്യിൽ പിടിച്ചിട്ട് തന്നെ ബാക്കിയുള്ള കുക്കിങ്ങൊക്കെ ചെയ്യാമെന്ന്. അപ്പോൾ വാവ കയ്യിലിരിക്കുന്നത് കൊണ്ട് തന്നെ 1 മീറ്റർ അകലമൊക്കെ പാലിച്ചിട്ടാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ബഹളത്തിൻ്റെ ഇടയിൽ ഞാൻ എങ്ങനെയൊക്കെയോ അരിയൊക്കെ നേരത്തെ വാർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പരിപ്പ് കറി ഓൾറെഡി വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെറുതെ ഒന്ന് കറിയാക്കി എടുക്കാമെന്ന്. അപ്പോൾ കറി ഉണ്ടാക്കാൻ അത്രയ്ക്കും ഇതൊന്നും കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല, എളുപ്പമുള്ളൊരു കറിയാണ്. ആദ്യം എണ്ണ ചൂടാക്കുക, അതിൽ കടുകിട്ട് പൊട്ടിക്കുക, പിന്നെ അതിന് ഞാൻ സവോളയും വെളുത്തുള്ളിയും കൂടെ വഴറ്റി അതിലേക്ക് ഇപ്പം ഞാൻ ചേർക്കുന്നത് ഫ്രോസൺ ആയിട്ടുള്ള സ്പിനച്ചാണ്. അതിങ്ങനെ മൈക്രോവേവിൽ ഒരു മിനിറ്റൊക്കെ വെച്ചിട്ട് അതങ്ങ് ജസ്റ്റ് ചേർക്കുവാണ്.
പിന്നെ അതിനകത്തേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്തൊന്ന് വഴറ്റും. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കണ പരിപ്പ് ചേർക്കും. അത്രയേ ഉള്ളൂ കറി. അപ്പോൾ അങ്ങനെ പരിപ്പും ചീരയും കൂടെയുള്ള കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ മീൻകറി ഉണ്ടാക്കാനായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷേ ഇവൻ ബഹളമായതുകൊണ്ട് ഞാൻ ആ പ്ലാനൊക്കെ ഡ്രോപ്പ് ചെയ്തു. എന്തായാലും ഇവനെ കയ്യിൽ വെച്ചിട്ട് അതൊന്നും നടക്കില്ല. ഞാൻ വിചാരിച്ചു പെട്ടെന്ന് മൈക്രോവേവിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മെഴുക്ക് വരട്ടി പോലൊരു ബീൻസ് വെച്ചിട്ടുള്ളതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് പണ്ട് മമ്മി ഇങ്ങനെ ഉണ്ടാക്കുമായിരുന്നു. അത് വെണ്ടയ്ക്ക വെച്ചിട്ടായിരുന്നു ഉണ്ടാക്കുന്നത്. പക്ഷേ അതിൻ്റെ റെസിപ്പിയൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഏകദേശം അതുപോലത്തെ ഒരു റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. മമ്മിയുടെ ആ റെസിപ്പി ഞാനൊരു ദിവസം മമ്മീനോട് ചോദിച്ചിട്ട് ഒരു ദിവസം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഫ്രോസൺ ബീൻസാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനെന്താ ഇത് കഴുകാത്തതെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ ഇത് കഴുകുന്നതാണോ അല്ലാത്തതാണോ എന്ന് എനിക്കറിയില്ല. സാധാരണഗതിയിൽ ഇവിടെ കഴുകിയിട്ടില്ലെങ്കിൽ ആ പാക്കറ്റിൻ്റെ ബാക്കിൽ സ്പെസിഫിക്കലി മെൻഷൻ ചെയ്തിട്ടുണ്ടാവും അത് കഴുകാത്ത ബീൻസ് ആണെന്നുള്ളത്. പക്ഷേ ഇതിപ്പോൾ ശരിക്കും എനിക്കിത് കഴുകി യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ ഒലിച്ചിരിക്കുന്ന പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴുകുന്നില്ല കേട്ടോ. അപ്പോൾ മൈക്രോവേവ് ചെയ്യാൻ പറ്റുന്നൊരു ഡിഷിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. സാധാരണ യൂസ് ചെയ്യുന്നതിനേക്കാളും ഒരു ടേബിൾ സ്പൂണൊക്കെ കൂടുതൽ ഓയിൽ ഞാൻ ചേർക്കുന്നുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഇട്ടാൽ അതാണ് നല്ലത്. ഇവിടെ പിന്നെ വെളിച്ചെണ്ണ കട്ടിയായി പോകും. അപ്പോൾ ഇവനെ ഒരു കയ്യിൽ വെച്ചിട്ട് അതൊക്കെ ചെയ്യാൻ ഇച്ചിരി പാടാണ്. അതുകൊണ്ട് ഞാൻ ഓയിലാണ് യൂസ് ചെയ്തത്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ക്രഷ്ഡ് ചില്ലിയും പിന്നെ മല്ലിപ്പൊടി യൂസ് ചെയ്യാം. മല്ലിപ്പൊടി നമുക്കൊരു ടേബിൾ സ്പൂണൊക്കെ ഇടാം കേട്ടോ. പിന്നെ അതിനകത്തേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു പ്ലേറ്റ് വെച്ചിട്ട് അടച്ച് വെച്ചിട്ടാണ് നമ്മൾ മൈക്രോവേവിൽ ഇത് 10 മിനിറ്റാണ് മൈക്രോവേവ് ചെയ്യാൻ പോകുന്നത്. പിന്നെ പ്ലേറ്റ് വെച്ച് അടച്ച് വെക്കുമ്പോൾ കുറച്ചൊരു ഗ്യാപ്പ് പോലെ വിടണം. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ അതിനകത്ത് തന്നെ തങ്ങി നിൽക്കാണ്ട് കുറച്ചൊന്ന് പുറത്തു പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെക്കുന്നത്. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് മൈക്രോവേവിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ നമുക്ക് ചെറുതായിട്ട് കുറച്ചൊരു വെള്ളം അതിനകത്തുള്ള പോലെ തോന്നും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഇനി ഒരു 2 മിനിറ്റും കൂടെ മൈക്രോവേവിൽ വെച്ചിട്ട്, അപ്പോൾ ഇത്തവണ വയ്ക്കുമ്പോൾ നമ്മൾ അടപ്പില്ലാണ്ട് 2 മിനിറ്റും കൂടെ വെച്ച് കഴിയുമ്പോഴേക്കും നല്ല ഡ്രൈ ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്ക് വരട്ടി റെഡിയാവും. അപ്പോൾ അതൊക്കെ കൂട്ടി അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോൾ ഇവിടെ ഒരു ഡെലിവറി വന്നു. ഫാമേഴ്സ് പിക്ക് എന്ന് പറയുന്നൊരു സംഭവമാണിത്. ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ മേടിച്ച് നോക്കുന്നത്. പക്ഷേ അടിപൊളി സംഭവമാണ്. ഇതെന്താ കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ ഫാമേഴ്സിൻ്റെ അടുത്തുനിന്ന് ഈ ലോക്കൽ സൂപ്പർ മാർക്കറ്റ്സൊക്കെ ഇങ്ങനെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ മേടിക്കുന്ന സമയത്ത് അതിനകത്ത് ഇങ്ങനെ എന്തെങ്കിലും ഇംപെർഫെക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഷേപ്പ് ശരിയല്ല, അങ്ങനെയുള്ളതൊക്കെ സൂപ്പർ മാർക്കറ്റ്സ് റിജക്റ്റ് ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഒത്തിരി ക്വാണ്ടിറ്റി വരുമ്പോൾ സാധാരണ ഇത് വെറുതെ ലാൻഡ് ഫില്ലിലേക്ക് പോകാറാണ് പതിവ്. അപ്പോൾ ഇതൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ഈ ഫാമേഴ്സ് പിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഉള്ള പച്ചക്കറികൾ നമുക്ക് 30% ഓഫിന് അവർ നമുക്ക് വീട്ടിലേക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് തരും. അപ്പം ആ ഒരു സംഭവമാണ്. ഇപ്പം ഞങ്ങൾ മേടിച്ചത് കപ്പിൾസ് പിക്ക് എന്ന് പറയുന്ന ഒരു ഇതാണ്. അല്ലാത്ത 10 കിലോ പച്ചക്കറിക്ക് $49 വില വരുന്നത്. പക്ഷേ ഇതെനിക്ക് നല്ലൊരു സംഭവമായിട്ട് തോന്നി. കാരണം വെച്ചാൽ ഇത്രയും വെജിറ്റബിൾസ് ഞങ്ങൾ അല്ലെങ്കിൽ ഇത്രയൊന്നും വെജിറ്റബിൾസ് മേടിക്കാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്രയും നമ്മൾ വീട്ടിലേക്ക് ഡെലിവറി ചെയ്ത് തരുമ്പോൾ നമ്മൾ ഇതെങ്ങനെയെങ്കിലും യൂസ് ചെയ്യുമല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളൊരു ഡെലിബറേറ്റ് എഫേർട്ട് എടുക്കും നമ്മളിതെല്ലാം കഴിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കിതൊരു നല്ലൊരു ഏർപ്പാടായിട്ട് തോന്നി. ഇത് നമുക്ക് വീക്ക്ലി അല്ലെങ്കിൽ ഫോർട്ട്നൈറ്റ്ലി സബ്സ്ക്രിപ്ഷൻ പോലെ നമുക്ക് വീട്ടിലേക്ക് വരുത്താനായിട്ട് പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയം കൊണ്ട് ഞങ്ങളിപ്പോൾ ഒരു 3-4 പ്രാവശ്യം ഇത് വെച്ച് ഡിന്നേഴ്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഫ്രഷ് വെജിറ്റബിൾസ് തന്നെയാണ്. ഷേപ്പിന് മാത്രം കുറച്ച് ഇങ്ങനെ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇവിടെ മെൽബണിലൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലാണ്, എനിക്കറിയില്ല എവിടെയൊക്കെയാണ് ഇത് ഡെലിവറി ചെയ്യുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ഇവിടെയൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ നോക്കട്ടെ. ഇതൊരു സ്പോൺസേർഡ് വീഡിയോ ഒന്നുമല്ല, എനിക്ക് നല്ലതാണെന്ന് തോന്നുന്നത് കൊണ്ട് ഞാൻ ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഫീഡ്ബാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ അബൌട്ട് സെക്ഷനകത്ത് ഞാൻ എൻ്റെ ഇമെയിൽ അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് എനിക്ക് ഇമെയിൽ അയക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ, ടേക്ക് കെയർ.